പിന്നെ പൗരത്വ പ്രശ്നമായിട്ട് കുറെ ന്യൂസുകൾ വരുന്നുണ്ടല്ലോ നാട്ടിൽ നിന്ന്. പൗരത്വ പ്രശ്നമായിട്ട് നാട്ടിൽ ന്യൂസ് വരുന്നുണ്ടെന്ന് വെച്ചാൽ അതിന്റെ സത്യാവസ്ഥ എന്തായാലും മനസ്സിലായി. ഉം. ഇപ്പോ ഇവര് ഗുജറാത്ത് മോഡൽ എന്ന് പറഞ്ഞിട്ട് BJP ഭയങ്കരമായിട്ട് ഇപ്പൊ കേരളത്തിൽ വോട്ട് പിടിക്കാൻ വേണ്ടി സുരേഷ് ഗോപിയും അതേപോലെ ഏഷ്യാനെറ്റിന്റെ ഓണർ രാജീവ് ചന്ദ്രശേഖർ പിന്നെ തിരുവനന്തപുരത്തും ഒക്കെ നിന്നിട്ട് ഇവര് തൃശ്ശൂർ ഞങ്ങളെടുക്കും മറ്റേത് ഞങ്ങളെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ മെയിൻ അജണ്ട എന്താണെന്ന് അറിയാം. ഇത് ഒട്ടുമിക്ക ആളുകൾക്കും അറിയില്ല. പാകിസ്ഥാന്, ബംഗ്ലാദേശ്, മറ്റേ അഫ്ഗാനിസ്ഥാൻ ഇവിടെയുള്ള ആളുകൾ എങ്ങോട്ട് കൊണ്ടുവന്നിട്ട്, അതായത് വേറെ പിന്നെ മുസ്ലിങ്ങളല്ലാത്ത വേറെ ആളുകളെ ഇന്ത്യയിലേക്ക് കൊടുത്തിട്ട് അവർക്ക് പൗരത്വം കൊടുക്കുക. അവർക്ക് പേപ്പറുകൾ ഇല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് അത് റെഡിയാക്കി കൊടുക്കും. നേരെ മറിച്ച് ഇവിടെ ഉള്ള മ്യാൻമാർ മുതൽ ബംഗ്ലാദേശ് ഇവിടെയൊക്കെ ഉള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പൗരത്വം കാണണം. അവർക്ക് ഡോക്യുമെന്റ്സ് ഇല്ലെങ്കിൽ അവരെ ഇവിടുന്ന് പുറത്താക്കുക. അതായത് ഇവരതാണ് ഇത് എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ സമൂഹത്തിന് നേരെയുള്ള ആക്രമണമാണ്. ഇത് സൈലന്റ് അറ്റാക്ക്, അതായത് ഒരു പോയിസണ്. ഇതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്, ഈ നോമ്പിന്റെ സമയത്ത് UP-യില് തറാവീഹ് നിസ്കാരം നടക്കുന്ന സമയത്ത് പള്ളിയിൽ കയറിയിട്ട് ആക്രമണം നടത്തുന്നുണ്ട്. അതേപോലെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾ സമരം ചെയ്യുമ്പോൾ പട്ടാളക്കാര് കോളേജിൽ കയറിയിട്ട് അതും പോലീസുകാരല്ല കൊണ്ടുപോണ്ടത്, കോട്ടിട്ട് RSSന്റെ ഷാളും ധരിച്ചിട്ട് കോട്ടിട്ട ആളുകൾ വന്നിട്ട് അവിടുത്തെ പെൺകുട്ടികളും വരും പിടിച്ചു കൊണ്ടുപോകുന്ന രംഗങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പൊ പോലീസിന്റെ ഉള്ളിൽ വരെ RSS നൊയഞ്ഞു കയറിയിട്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തറാവി നടക്കുമ്പോൾ പള്ളിക്കൽ വരെ കയറിയിട്ട് ആക്രമണം. പള്ളിന്റെ പുറത്തുള്ള വണ്ടികൾ ഇവരെ അടിച്ചു പൊളിക്കുക. അതേപോലെ പള്ളിക്കുന്ന് ഇറങ്ങുന്ന ആളുകൾ തറാവി നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കയറി ആക്രമിക്കുക. ഇതൊക്കെ അതും പിന്നെ BJP RSSന്റെ ഷാൾ ഇട്ടിട്ട് RSSന്റെ ജയ് ശ്രീറാം എന്ന് വിളിച്ചിട്ടാണ് തറാവി നടക്കുന്ന പള്ളിന്റെ മുമ്പിൽ. ഇതിനെ കുറിച്ചിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഒരു വാക്ക് പറയുന്നില്ല. കാരണം അവര് ഈ RSSന് എല്ലാ ഇപ്പൊ മണിപ്പൂരിനി കണ്ടില്ലേ, അത്ര ആളുകൾ ആക്രമിച്ച് കുടുംബാതര, അത് ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളെ കേരളത്തിൽ നിന്ന് പോലും ഒരു ക്രിസ്ത്യൻ മിഷണറിമാരും പാതിരിമാരും ഒരു അച്ഛന്മാരും അതിനെക്കുറിച്ച് എതിർക്കണില്ല. കാരണം അവർക്ക് പേടി എന്താണ്, അവരെ സ്വത്തിന്റെ ബാക്കിൽ ED വരുമോ, അവർ ജയിലിലിരിക്കുമോ, CBI വരുമോ, ഈ ഒരു പേടി കൊണ്ടാണ് പേടിപ്പിച്ച് കാണ്ട് കാര്യം നടത്തുക. മണിപ്പൂരിൽ എത്ര ക്രിസ്ത്യൻ ചർച്ചുകളാണ് അവർ പൊളിച്ചിട്ടുള്ളത് അറിയോ? ഗവൺമെന്റ് എന്തെങ്കിലും ആക്ഷൻ എടുത്തോ? ഒരൊറ്റ ദിവസം കൊണ്ട് ഇന്ത്യൻ മിലിറ്ററി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മണിപ്പൂരിൽ ശാന്താക്കാൻ പറ്റും. പക്ഷെ അത് ചെയ്യാതെ അത്രയും ദിവസമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു വാക്ക് പോലും മിണ്ടിയില്ല. കാരണം മൗനാനുവാദമാണ്, സൈലന്റ് ആയിട്ട് RSSന് ഇന്ത്യ രാജ്യത്ത് ബാക്കിയുള്ള എല്ലാ ന്യൂനപക്ഷങ്ങളെയും ആക്രമിക്കാനുള്ള ഒരു ലൈസൻസ് നരേന്ദ്രമോദി, അമിത്ഷാ ടീം നമ്മളെ നാട്ടിൽ കൊടുക്കുന്നുണ്ട്. അത് എല്ലാവരും മനസ്സിലാക്കുക. പറയാൻ പേടിച്ചിട്ടും പറയാൻ മടിച്ചിട്ടും നിന്നിട്ടുണ്ടെങ്കിൽ നാളെ ഇവരെല്ലാം നമ്മളെ കുടുംബത്തിലും നമ്മളെ നാട്ടിലും RSSന്റെ ആളുകൾ കയറി വരുന്നൊരു കാലം അധികം ദൂരത്തൊന്നുമില്ല. നല്ലോം കയറിയ ഇതൊന്നും ആരും ഒരു വീഡിയോയിലും പറയില്ല മൻസൂറെ, കാരണം പേടിച്ചിട്ടാണ്. എന്തിനു പേടിക്കണ്ടേ? ജനിച്ച ഒരു സമയത്ത് മരിക്കണം വേണ്ടേ? പക്ഷെ അന്തസ്സുള്ള മരണം മരിക്കണം, അല്ലാതെ പേടിച്ചിട്ട് ഇവന്മാരൊന്നും പേടിച്ചിട്ട് നമ്മൾ മരിക്കണ്ട. പറയാനുള്ളത് ആരെ മുമ്പിലും ഏത് വീഡിയോയിലും പറയാനുള്ള ആർജവം കാണിക്കണം. അതിന് ചിലപ്പോൾ ജയിലിൽ പോകേണ്ടി വരും. അതൊക്കെ ഇതിൽ പറഞ്ഞതാണ്. പക്ഷെ നമ്മളെ കടമ നമ്മൾ നിർവഹിക്കണം. അതുകൊണ്ട് നിങ്ങളോട് ഈ കാണുന്ന വീഡിയോയിൽ കാണുന്നുള്ള ആളുകളോട് പറയാം, നാട്ടിൽ RSSന്റെ അനുഭാവികളുണ്ടോ അകറ്റി നിർത്തിക്കോ. അവർക്ക് ജോലി ഉണ്ടോ കൊടുക്കരുത്. RSSന്റെ നേരെമറിച്ച് ഹിന്ദു സമൂഹത്തല്ല പറയുന്നത്. ഹിന്ദുക്കൾ ഒരിക്കലും RSS എന്ന് പറയില്ല. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അവരൊന്നും RSS അല്ല. ഹിന്ദു സമൂഹത്തിൽ നല്ലവരായ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. അതിൽ നികഷ്ടജീവികളായ കുറച്ച് RSSകാരുണ്ട്. അവരെ മാത്രമാണ് നമ്മൾ പറയുന്നത്. കാരണം ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ഇവര് നല്ലവരായ ഹിന്ദുക്കളെ പേര് കേടുവരുത്താണ് മൻസൂറെ. കാരണം നമുക്കൊക്കെ സുഹൃത്തുക്കൾ ഹിന്ദുക്കളായ ഒരുപാട് ആളുകൾ നമ്മളെ സുഹൃത്തുക്കളുണ്ട്. അവരൊന്നും RSSകാരല്ല. അവർക്ക് അങ്ങനെ ഒരു ചിന്താഗതി ഇല്ല. കാരണം മഹാത്മാഗാന്ധിനെ കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെ, സവർക്കറിന്റെ ആശയക്കാരാണ് ഈ RSSും BJPന്റെ ആളുകൾ. അവർ ഇന്ത്യ രാജ്യത്ത് ഇന്ന് ഒന്നുമില്ല, നോമ്പിന് തറാവീഹ് നടക്കുന്ന സമയത്ത് വരെ പള്ളിയിൽ കയറി ആക്രമിച്ച, ഇന്നൊക്കെ നാട്ടിൽ മീഡിയയിലും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. പക്ഷെ വാർത്തകളിലൊന്നും വരില്ല. കാരണം അധികം മീഡിയകളും കാണിക്കൂല. കാരണം മീഡിയ 1 ചാനലിൽ ബാൻ ചെയ്ത് എനിക്കറിയാം മൻസൂറെ. അപ്പൊ അതുകൊണ്ടൊക്കെ നമ്മൾ പറയുന്നത് വളരെ കെയർഫുൾ ആക്കുക. RSSകാരെ മാക്സിമം അകറ്റി നിർത്തുക. അവരോടുള്ള ഇടപെടൽ നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ പ്രകോപനത്തിന് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ സൗമ്യമായിട്ട് അവരോട് സംസാരിക്കുക, കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക.
അല്ലാതെ അവര് ഇതിന്റെ ഭരണത്തിന്റെ മുമ്പും വെച്ചിട്ട് നേർക്കുനേരെ വന്നാൽ RSSകാരനാണോ വിടണ്ട. ഒരു സംയമനവും അവിടെ പാലിക്കേണ്ട ആവശ്യമില്ല. നിയമവും കാര്യങ്ങളും നമുക്ക് അനുകൂലമാണ്. ഒരു പൗരന്റെ അവകാശത്തിന് കാവൽ നിൽക്കുന്ന നിയമങ്ങളും കാര്യങ്ങളാണ് നമുക്ക് അംഗീകരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ RSSകാരൻ വന്നിട്ട് പോക്കിരിത്തരം പറയുന്ന സമയത്ത് നിയമം നോക്കിയിട്ട് നിൽക്കണ്ട, അങ്ങോട്ടൊന്നിനും പോകണ്ട. പക്ഷെ ഇങ്ങോട്ട് വന്നാൽ തിരിച്ചടിക്കാനുള്ള അവകാശം ഏതൊരു ഇന്ത്യൻ പൗരനും ഉണ്ട്. അതായത് സെൽഫ് ഡിഫെൻസ് എന്ന് പറഞ്ഞിട്ട് അത് ഉപയോഗിച്ചോ. ഓക്കെ, ഒരു മതത്തെയും, ഒരു മുസൽമാനായാലും ഒരു ക്രിസ്ത്യനായാലും ഒരു ഹിന്ദു ആയാലും ഒരു മതത്തെയും ആക്രമിക്കാൻ പാടില്ല. അതിനെക്കുറിച്ച് വേണ്ടാത്ത പറയാൻ പാടില്ല. പക്ഷേ RSSന്റെ അജണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാജ്യനാശത്തിൻ്റെ അജണ്ടയാണ്. അതിന് നമ്മളെല്ലാ ഭാരതീയരും, എല്ലാ മതക്കാരും, എല്ലാ ജാതിക്കാരും രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ പ്രതിഷേധിക്കണം. നമ്മളതിനെ പറഞ്ഞുകൊണ്ടിരിക്കണം, നമ്മളതിനെ എതിർത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത്രയും നമ്മൾ വികാരപരമായിട്ട് പറയാനുള്ള കാരണം എന്താ പറയുക മൻസൂറെ, ഇവർ ഈ നാട്ടിൽ എല്ലാ ആളുകളെത്തും, എല്ലാ ജനങ്ങളെ എതിർക്കും ഈ RSSന്റെ ഐഡിയോളജി ഇവർ കൊണ്ടുവരുന്നുണ്ട്. കാരണം വെറുപ്പ് എല്ലാവരടുത്തും മതത്തിൻ്റെ പേര് പറഞ്ഞ് വെറുപ്പ് വിതക്കുക നമ്മുടെ നാട്ടിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വെരി വെരി കെയർഫുൾ. ഓക്കെ, വരുന്ന കാലങ്ങളിൽ വളരെ ജാഗ്രത ആയിട്ടിരിക്കുക. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നിത്യ സംഭവങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും ചാനലിൽ വരും. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുക. അല്ല, നിങ്ങളെല്ലാവരും നമ്മളെ ഇതേ വാക്കുകൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ നമ്മളെ സപ്പോർട്ട് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കണം. പറയാനുള്ളത് നമ്മൾ ആരും മുമ്പിലും പറയും. ഇത് മൻസൂറെ. അപ്പോൾ എല്ലാവർക്കും മൻസൂറെ, ബൈ.